ഈ പരുവത്തിലായിരിക്കും കേട്ടോ ചെയ്യേണ്ടത്. ഇന്നിവിടെ ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നേക്കുന്നത്. ഞാൻ ഇന്നൊരു മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഞാനിവിടെ 1 കിലോ മുന്തിരിങ്ങ എടുത്തിട്ടത് ഞാൻ നന്നായിട്ട് ഉപ്പുവെള്ളത്തിൽ കഴുകി, നല്ലോണം ഉപ്പുവെള്ളത്തിൽ ചൂടുവെള്ളത്തിലോ കഴുകി, ഞാനിപ്പോൾ അത് കഴുകി വാരി എടുത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കാൻ പോവേണ്ട. ഞാനിത് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് അടപ്പത്ത് വെച്ചേക്കണേണ് തിളപ്പിക്ക. ഇവിടെ മുന്തിരിങ്ങ നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടാ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോകണം. ഇത് നന്നായിട്ട് വെന്തിട്ട് അതിന് സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പൊ ഞാനിത് മിക്സിയിൽ അടിക്കാൻ പോവുകയാണ്. അതിന് ഞാനൊരു 3 ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യണേ. മിക്സിയുടെ ജാറിലേക്ക് ഈ മുന്തിരി അടിച്ച മുന്തിരിങ്ങ ഇടുകയാണ്. ഇതിന്റെ കളറ് കണ്ടോ, നല്ല പിങ്ങിയുള്ള കളറാണ്, നല്ല മുന്തിരി കളറ് അല്ലേ. ഇതിലേക്ക് നിങ്ങൾക്ക് ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഇതിലേക്ക് 3 ടീസ്പൂൺ ഷുഗർ ഇടണുണ്ട് കേട്ടാ. ഷുഗർ ഇല്ലാതെയും ഇത് അടിക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. ഓപ്ഷനലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടി ചെയ്യണതാണ് ഞാനിത്. ഞാൻ അടിക്കാൻ പോവേണ്ട. ഇന്ന് ഈ മുന്തിരി ജ്യൂസ് ഞാൻ ഈ അരിപ്പയിലേക്ക് ഒഴിക്കണം. ഈ മുന്തിരി ജ്യൂസ് അരിച്ചെടുക്കാൻ പോവേണ്ട. ഞാൻ ഈ അരിപ്പയുടെ അഴുക്ക് കളയുന്ന വീഡിയോ എന്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കാം. ഇതിങ്ങനെ 1 ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ. അപ്പോഴേ അത് താഴെ ഇങ്ങനെ നന്നായിട്ട് വീഴുള്ളൂ. മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് 1 പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണേട്ട. ഞാൻ ഈ മുന്തിരി ജ്യൂസ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാൻ പോവുകയാണ്. അതിന് ഞാൻ ഈ 4 ഐസ് ക്യൂബ് ഞാൻ ഗ്ലാസ്സിലേക്ക് ഇടുന്നതാണ്. ഞാൻ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യണേട്ട മുന്തിരി ജ്യൂസ്. നല്ല ടേസ്റ്റിയാണ്, നല്ല കൂളിംഗും ആണ്, നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടെന്ന്. ഈ പരുവത്തിലായിരിക്കും കേട്ടോ ചെയ്യേണ്ടത്. ഇവിടെ മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.